ചിക്കുവിനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ മോളുണ്ട് നവമി. അപ്പം നവമിയും ചിക്കും കൂടെ ഇടയ്ക്ക് ഇങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ ഇതിൽ ഏതാണ് ചെറുത് എന്നുള്ളൊരു സംശയം നമുക്ക് തോന്നാറുണ്ട്. കാരണം അവർ നമ്മൾ അത്ര സിങ്ക് വരാനുള്ള കാരണം അതാണ് തോന്നുന്നു. നവമിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ചിക്കു ഇത്ര വളർന്ന ഒരാളാണ്. അത്രയ്ക്കും അവർ തമ്മില് എന്താ ചെറിയ ചെറിയ കുട്ടികളെ കളിയാ രണ്ടാളും കളിക്കുക. അപ്പൊ ഞങ്ങൾക്ക് എപ്പോഴും നവമീനെ പോലെ തന്നെ ചിക്കുവും ഞങ്ങളെ ഫസ്റ്റ് ബേബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കു തന്നെയാണ് എപ്പോഴും. അവളിപ്പോഴും വളർന്ന് കല്യാണമൊക്കെ ആയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാനേ പറ്റാത്ത ഒരു കാര്യമാണ്. എമോഷണൽ ആണ് ഇപ്പോ, പക്ഷെ അക്സെപ്റ്റ് ചെയ്യണല്ലോ. അവള് വളർന്ന് വേറെ വീട്ടിൽ പോയി എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യണം. പക്ഷെ എപ്പോഴും ഞങ്ങളെ മോൾ തന്നെയാണ് അവള്. സംഭവം കോഴിക്കോടിന്റെ മുത്തുമണിയായ ചിക്കു വയലിൻ, ഗിറ്റാർ, ഡാൻസ്, തുമ്പിവ ഇല്ലാത്ത ഒരു പരിപാടി നമ്മുടെ കോളേജിൽ നടന്നിട്ടില്ല. ഹലോ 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 എല്ലാരും വേഗം സ്റ്റേജിന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് പരിപാടി വേഗം തുടങ്ങാം. ഇതില് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള നമ്മുടെ അച്ഛനമ്മ. അതെ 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 ഭയങ്കര കാത്തിരിപ്പാണ്. മോളായിട്ട് ഇപ്പം ഒരാളും കൂടി എടുക്കാൻ പോവാണ്. ഏറ്റവും വൈബുള്ള കപ്പിളാണ് പൊളിക്കപ്പിൾ. അതെ, പൊളിക്കപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഈവെന്റിനും ഏതൊരു പ്ലേസിനും ഓൺ ആക്കാൻ പറ്റുന്ന രണ്ടാൾക്കാരാണ് റെജ് ബ്രോയും ചിക്കു. And we always wish the best for them. പ്രമദം സുഖമദനം സദഹര ഈശ്വരീ സർവസവൃദ്ധമേ മംഗല്യം അഗരം മനമമുദം മുഖ പ്രണയാഭരമേ സത്യസമസിത മാംഗല്യം ശിവരൂപിണി പരമേശ്വരധി പരിണയമേ സർഗവസന്തമീ മാംഗല്യം. ഞാൻ എപ്പോഴും അവളോട് പറയാറുണ്ട് എൻ ബി ടൈപ്പാർ എന്നെ പിടിക്കും. അത്രയും എനിക്ക് ഇപ്പോഴും പറയാനുള്ളൂ.
ആപത്താനാണ് ആള്. ദേഷ്യം എന്ന് പറയുന്ന സാധനം പുള്ളിക്ക് വളരെ അടുത്തുകൂടെ പോയിട്ടില്ല. അതാണ് സത്യമായിട്ടുള്ള കാര്യം. ഇപ്പം പുള്ളിയുടെ കല്യാണം ഇത് കഴിഞ്ഞതാ, നിങ്ങൾ നിൽക്കുകയാണ്. അതെ അതെ, സത്യം. വെരി മച്ച്. പുള്ളിയുടെ ബാച്ചിലർ ലൈഫ് കഴിഞ്ഞ് എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞൊരു മനുഷ്യനായിരുന്നു പുള്ളി. പക്ഷെ ഇത്ര പെട്ടെന്ന് അവള് വളർന്നു. അതെന്റെ ഡയലോഗ് നിങ്ങൾ പറയല്ലേ. ചെറുപ്പത്തിൽ ഞങ്ങൾ കളിച്ച് വളർന്ന കാര്യം, അങ്ങനത്തെ നൊസ്റ്റാൾജിക് കാര്യമൊക്കെ പറയും. കുറച്ചും കൊണ്ട് നീങ്ങി നിൽക്കുക. ഓക്കെ.